Hi friends, കാൽക്കുവിന്റെ മറ്റൊരു ഓൺലൈൻ സെഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് വിവേക്. കഴിഞ്ഞ സെഷനിൽ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൽ +1 ടോപ്പിക് ആയ ഫിസിക്സിൽ നിന്ന് ഫണ്ടമെന്റൽ ഫോഴ്സ് ഓഫ് നേച്ചറിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് അതിലെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും വെൽക്കം. സോ നമുക്കറിയാം ഡീറ്റെയിൽ സിലബസിലെ +1 ടോപ്പിക് ആണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ കാറ്റഗറി നമ്പർ 691/2022 +1 ടോപ്പിക്സ് ആയ ഫിസിക്സിലെ ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലെ ഫണ്ടമെന്റൽ ഫോഴ്സ് ഇൻ നേച്ചർ ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളായി ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഫണ്ടമെന്റൽ ഫോഴ്സസ് ഇൻ നേച്ചർ. സോ അതിലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസിൽ എല്ലാ സെക്ഷനും എത്രമാത്രം ക്ലാരിറ്റിയോടെ പഠിക്കണം എന്നുള്ള കാര്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫണ്ടമെന്റൽ ഫോഴ്സസ് ഇൻ നേച്ചറിലെ ബാക്കി പോർഷൻ അഥവാ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സും ഇതുമായി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമാണ്. അപ്പോൾ എല്ലാ കാര്യവും ഡീറ്റെയിൽഡ് ആയി തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നതായിരിക്കും. എല്ലാവരും കൃത്യമായി തന്നെ വീഡിയോ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ സെക്ഷനിലേക്ക് കടക്കാം. സോ എന്താണ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ചില ന്യൂക്ലിയർ പ്രോസസ്സുകളിൽ മാത്രം അപ്പിയർ ചെയ്യുന്ന ഒരു ഫോഴ്സ് ആണ്. അപ്പോ ഏത് ന്യൂക്ലിയർ പ്രോസസ്സുകളിൽ? ബീറ്റാ ഡീകേ ഓഫ് ന്യൂക്ലിയസ്. മറക്കരുത്, എക്സാമ്പിൾ തന്നിട്ട് ചോദിക്കാം. ബീറ്റാ ഡീകേ ഓഫ് ന്യൂക്ലിയസ് ഏത് ടൈപ്പ് ഓഫ് ഫണ്ടമെന്റൽ ഫോഴ്സ് ഇൻ നേച്ചർ ആണ് ആക്ട് ചെയ്യുന്നത്? വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. ഇതിന്റെ അർത്ഥം എന്താ? ഈ ബീറ്റാ ഡീകേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂക്ലിയസ് ഒരു ഇലക്ട്രോണിനെ എമിറ്റ് ചെയ്യും. മാത്രമല്ല ഒരു അൺചാർജ്ഡ് പാർട്ടിക്കിളിനെയും എമിറ്റ് ചെയ്യും. ആ അൺചാർജ്ഡ് പാർട്ടിക്കിളിനെ വിളിക്കുന്ന പേരാണ് ന്യൂട്രിനോ. സോ എന്താണ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ചില ന്യൂക്ലിയർ പ്രോസസ്സുകളിൽ മാത്രം നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. എക്സാമ്പിൾ ബീറ്റാ ഡീകേ ഓഫ് ന്യൂക്ലിയസ്. ബീറ്റാ ഡീകേ ഓഫ് ന്യൂക്ലിയസ് എന്ന പ്രോസസ് നടക്കുമ്പോൾ ന്യൂക്ലിയസ് ഇലക്ട്രോണിനെയും അൺചാർജ്ഡ് പാർട്ടിക്കിളിനെയും എമിറ്റ് ചെയ്യും. ഈ അൺചാർജ്ഡ് പാർട്ടിക്കിളിനെ വിളിക്കുന്ന പേരാണ് ന്യൂട്രിനോ. ഓർത്തിരിക്കുക, എന്ത്? ന്യൂക്ലിയസ് ഇലക്ട്രോണിനെയും ന്യൂട്രിനോയെയും അൺചാർജ്ഡ് ആയിട്ടുള്ള ന്യൂട്രിനോയെയും എമിറ്റ് ചെയ്യുന്ന പ്രോസസിനെ വിളിക്കുന്ന പേരാണ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. ഇനി നമ്മള് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ അതത്ര മാത്രം കുറവൊന്നുമല്ല. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ തന്നെയാണ്. പക്ഷെ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് വീക്കർ ആണ്. അപ്പൊ നമുക്കൊരു ഓർഡർ പറയാം. ആദ്യം പറയേണ്ടത് ഗ്രാവിറ്റേഷണൽ, അത് കഴിഞ്ഞ് നമ്മൾ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്, അത് കഴിഞ്ഞ് പറയേണ്ടത് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, അത് കഴിഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഈ 4 കാര്യങ്ങളുടെയും ഓർഡർ കൃത്യമായി തന്നെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇവയുടെ ഓർഡർ എങ്ങനെയെന്ന് പറഞ്ഞാൽ, റേഞ്ച് ഓഫ് ഫോഴ്സിന്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ 10⁻⁻10 to 10⁻⁻16 10⁻⁻16 മീറ്റർ എന്ന് പറയുന്ന ഓർഡറിലാണ് ഇവ വരിക. 10⁻⁻10⁻16 മീറ്റർ. സോ കൃത്യമായി തന്നെ മനസ്സിലാക്കുക വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. ഞാൻ വീണ്ടും പറയാൻ പോവുകയാണ്. വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് ഏതിന് എക്സാമ്പിൾ ആയിട്ട് പറയാം? ഈ റേഡിയോ ആക്റ്റീവ് ഡീകേയ്ക്ക് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആള് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. മെയിൻ ആയിട്ട് പറയുക, സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ബീറ്റാ ഡീകേ ആണ് ഇതിന് കാരണം. ബീറ്റാ ഡീകേ ന്യൂട്രിനോ ഇന്ററാക്ഷൻസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം അവിടുത്തെ ന്യൂക്ലിയസിന് എന്ത് സംഭവിക്കുന്നു? ഡീകേ സംഭവിക്കുന്നു. 2 പാർട്ടിക്കിൾ ആണ് ഇവോൾവ് ചെയ്യുക അല്ലെങ്കിൽ എമിറ്റ് ചെയ്യുക. ഏതൊക്കെയാണ്? ഇലക്ട്രോണും ന്യൂട്രിനോയും. ന്യൂട്രിനോ എന്ന് പറഞ്ഞാൽ അൺചാർജ്ഡ് പാർട്ടിക്കിൾ ആണ്. അവിടെ ലെസ് ദാൻ 1 ഫെംറ്റോയാണ് ഇവിടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ. മറക്കരുത്, FM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെംറ്റോ എന്ന് പറയും. 10⁻⁻15 മീറ്ററിനെ പറഞ്ഞ പേരാണ് ഫെംറ്റോ. വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിന്റെ റേഞ്ച് എത്രയാണ്? 10⁻⁻15 മീറ്റർ. അതിന്റെ പേര് പറയുന്നത് പോലെ തന്നെ ഇത് വീക്ക് ഇൻ നേച്ചർ ആണ്.
ഒരു സമ്മറി പറയുകയാണ് എങ്കിൽ എല്ലാ ന്യൂക്ലിയർ ഫോഴ്സിനും കാണില്ല, ബീറ്റ ഡീകേ ആണ് ഏറ്റവും എക്സാമ്പിൾ. എന്ത് എമിറ്റ് ചെയ്യും? അവിടെ നിന്ന് ഇലക്ട്രോണിനെയും അൺചാർജ്ഡ് ആയിട്ടുള്ള ന്യൂട്രിനോയെയും എമിറ്റ് ചെയ്യും. റേഡിയോ ആക്റ്റീവ് ഡീകേ പ്രോസസ് ഇതിൽ വരുന്നുണ്ട്. ഇവയുടെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10⁻⁻15 മീറ്റർ എന്ന രീതിയിൽ നമുക്ക് പറയാം. കൃത്യമായി ടോപ്പിക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത് പറയാൻ പോകുന്ന കാര്യം, ഞാൻ ഈ പറഞ്ഞ എല്ലാ ഫോഴ്സസിനെയും ഒന്ന് കമ്പയർ ചെയ്യാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക, ഞാൻ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിനെ 1 എന്ന് വിളിക്കുകയാണെങ്കിൽ, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിനെ 1 എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് 10⁻²ആയും, വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് 10⁻13 ആവും, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് 10⁻39ന്റെയും റിലേറ്റീവ് സ്ട്രെങ്തിലാണ് കാണപ്പെടുന്നത്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ന്യൂക്ലിയർ ഫോഴ്സ് 1 ആണെങ്കിൽ എത്ര ഇരട്ടി കുറവായിരിക്കും? 1/100 ആയിരിക്കും ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. 1/100⁻13 ആയിരിക്കും വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. 10⁻13 ആയിരിക്കും എന്ത്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഒന്നുകൂടെ പറയാം, നമ്മള് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് 1 ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് എന്താ? 1/100 ആണ്. ഇത് 1/10⁻13 ആണ്. ഇത് 1/10⁻39 ആണ്. സോ മറ്റൊരു കാര്യം മനസ്സിലാക്കുക, ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന്റെയും ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിന്റെയും റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് വെരി ഇറ്റ്സ് ഇൻഫൈനൈറ്റ്. അതിനിടയിലുള്ള മീഡിയത്തെയും തന്നെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യില്ല. ഇൻഫൈനൈറ്റ് റേഞ്ച് ഉള്ള ഫോഴ്സുകളാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സുകൾ. പക്ഷേ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് ആയിക്കോട്ടെ, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്, there is a range. വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിന്റെ റേഞ്ച് എത്രയാ? 10⁻⁻16 മീറ്റർ. നമ്മുടെ സ്ട്രോങ്ങിന്റെ റേഞ്ച് എത്രയാ? 10⁻⁻15 മീറ്റർ. ഇനി പറയുന്ന രണ്ട് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിലുള്ള എലമെന്ററി പാർട്ടിക്കിൾസ് ആരൊക്കെയാണ്? ഇലക്ട്രോണുകളും ന്യൂട്രിനോകളുമാണ്. ന്യൂട്രിനോകളുമാണ്. ഇനി സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണെങ്കിൽ അവിടെയുള്ള പാർട്ടിക്കിൾ ആരൊക്കെയാണ്? ന്യൂക്ലിയോണുകളും ഇലമെന്ററി പാർട്ടിക്കിൾസുമാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് ആണെങ്കിൽ ന്യൂട്രിനോ ഇലക്ട്രോൺ, സ്ട്രോങ് ആണെങ്കിൽ ന്യൂക്ലിയോണുകളും ഹെവിയർ ആയിട്ടുള്ള എലമെന്ററി പാർട്ടിക്കിൾസുമാണ്, പ്രോട്ടോൺ പോലുള്ളവയുമാണ്. അപ്പൊ കൃത്യമായി എല്ലാ ഫോഴ്സും എന്താണ് എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു കഴിഞ്ഞു. എല്ലാം നിങ്ങൾ ഒന്ന് ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മൾ ആദ്യത്തെ സിലബസ് ഡിസ്കഷനും ആദ്യത്തെ 3 ഫോഴ്സസും കൃത്യമായി നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടും. സോ നമുക്ക് പറയാം, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് എന്താണെന്ന് പറഞ്ഞിരുന്നു ഞാൻ, എന്താണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് എന്താണെന്ന് പറഞ്ഞിരുന്നു, എന്താണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് അഡീഷണൽ നോളേജ് നോക്കാം. നമ്മൾ യൂണിഫിക്കേഷൻ എന്നാ പറയുന്ന പല മേഖലയിലുള്ള ശാസ്ത്രജ്ഞത്തെ നമ്മളെ ഈ പറയുന്ന സയൻസുമായിട്ട് യൂണിഫൈ ചെയ്യാൻ കാരണക്കാരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരാ പറയുന്നേ. ആദ്യം പറയുന്ന ആള് ഐസക് ന്യൂട്ടൺ ആണ്. ഐസക് ന്യൂട്ടൺ 1687 കണ്ടുപിടിച്ച കാര്യങ്ങൾ, ലോ ഓഫ് ഗ്രാവിറ്റേഷനും ലോ ഓഫ് മോഷനും പുള്ളിക്കാരൻ കണ്ടുപിടിച്ചു. അത് കൃത്യമായി തന്നെ മനസ്സിലാക്കുക. അതിനുശേഷം ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് ഫോഴ്സിനെ പറ്റി കൂടുതലായിട്ട് പറഞ്ഞ ആള് ക്രിസ്ത്യൻ ഓസ്റ്റഡ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. മൈക്കിൾ ഫാരഡേ ആണ് ഇലക്ട്രോ മാഗ്നറ്റിക്സിനെ പറ്റി പറഞ്ഞത്. ക്ലാർക്ക് മാക്സ്വെൽ ആണ് ഇലക്ട്രിസിറ്റി, മാഗ്നറ്റിസം, ഒപ്റ്റിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്തത്. ഷെൽഡൻ ഗ്ലാഷോ എന്ന് പറയുന്ന വ്യക്തി വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിനെ പറ്റി പറഞ്ഞു. സോ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിനെ പറ്റി പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരുടെ പേര് ഓർത്തിരിക്കുക. 1979 ഓർത്തിരിക്കുക. അപ്പൊ കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാകുക. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ പറ്റി ഐസക് ന്യൂട്ടൺ പറഞ്ഞത് 1687 ഇലക്ട്രിക് ഫീൽഡിനെയും മാഗ്നറ്റിക് ഫീൽഡിനെയും ഇലക്ട്രോ മാഗ്നറ്റിസം പറ്റി പറഞ്ഞത് 1820 1830 കാലഘട്ടത്തിൽ 18 എന്ന് പറഞ്ഞാൽ 19th സെഞ്ചുറിയിലാണ് ഈ പറഞ്ഞ കാര്യം നടന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് 17th സെഞ്ചുറിയിലാണ് ഐസക് ന്യൂട്ടൺ ഗ്രാവിറ്റേഷൻ പറഞ്ഞത്. 19th സെഞ്ചുറിയിലാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സിനെ പറ്റി പറഞ്ഞത്. ഇനി പറഞ്ഞത് നമ്മുടെ 20th സെഞ്ചുറിയിൽ മാത്രമാണ് ഈ പറഞ്ഞ വീക്ക് ആയിട്ടുള്ള ന്യൂക്ലിയർ ഫോഴ്സിനെ പറ്റിയും സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പൊ കൃത്യമായി തന്നെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പറയുന്ന ഫോഴ്സുകൾ എങ്ങനെ ഈ പറയുന്ന ഒരുമിച്ച് വരാൻ തുടങ്ങി, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫോഴ്സ് കണ്ടുപിടിച്ചിട്ട് ഒരു ഫ്ലോ ചാർട്ട് ആയിട്ട് നമുക്ക് കാണാം. അപ്പോ 17th സെഞ്ചുറിയിൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ വന്നു. 19th സെഞ്ചുറിയിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിനെ പറ്റി പറഞ്ഞു. നമ്മുടെ 20th സെഞ്ചുറിയിലാണ് ഈ പറഞ്ഞ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സും സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിനെ പറ്റിയുള്ള ഐഡിയ ഉണ്ടായത്. ഇനി ഫിസിക്സിലെ മേജർ ഡിസ്കവറീസ് ആണ്. ഈ പറയുന്ന പാഠത്തിൽ നിന്ന് 1 മാർക്കിനാണ് ചോദിക്കുന്നത്. അപ്പോ
ചോദിക്കാൻ വളരെ സിമ്പിൾ പാഠമായതുകൊണ്ട് തന്നെ ശാസ്ത്രജ്ഞന്മാരുടെ പേരും അവർ കണ്ടുപിടിച്ച കാര്യങ്ങളും ഒന്ന് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആർക്കിമിഡിസ് എന്ന് പറഞ്ഞ ആള് ബോയൻസി, നമ്മൾ അടുത്തൊരു പാഠം പഠിക്കുന്നുണ്ട് മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ്. മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ് പഠിക്കുന്ന സമയത്ത് ആർക്കിമിഡിസിന്റെ ബോയൻസി പ്രിൻസിപ്പിൾ പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ പേര് മറക്കത്തില്ല. ആർക്കിമിഡിസ് കണ്ടുപിടിച്ചത് എന്താണ്? പ്രിൻസിപ്പിൾ ഓഫ് ബോയൻസി. ഇനി മോഷനെ പറ്റി ആദ്യമായി ചർച്ച ചെയ്ത ആൾ ഗലീലിയോ ഗലീലിയാണ്. അദ്ദേഹത്തിന്റെയാണ് ലോ ഓഫ് ഇനർഷ്യ എന്ന് പറയുന്നത്, അതും മറക്കരുത്. ഇനി വേവ് ഒപ്റ്റിക്സ് ഒരു പാഠത്തിൽ ഹൈജീൻസ് പ്രിൻസിപ്പിൾ പഠിക്കാനുണ്ട്. അപ്പോൾ അവിടെ വേവ് തിയറി ഓഫ് ലൈറ്റിനെ പറ്റി പറഞ്ഞതാണ് ഹൈജീൻസ്. ഗലീലിയോ ഗലീലിയുടെ ലോ ഓഫ് ഇനർഷ്യ, ആർക്കിമിഡിസിന്റെ ബോയൻസി. ഐസക് ന്യൂട്ടൺ എന്താണ് പറഞ്ഞത്? ലോ ഓഫ് ഗ്രാവിറ്റേഷനെ പറ്റി പറഞ്ഞു, ലോസ് ഓഫ് മോഷനെ പറ്റി പറഞ്ഞു, റിഫ്ലക്റ്റിംഗ് ടെലിസ്കോപ്പിനെ പറ്റി പറഞ്ഞു. ഈ 4 പേരുടെ കാര്യം കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞ എക്സാമ്പിളുകൾ മനസ്സിലുണ്ടാവുക, ഓർത്തിരിക്കുക. ഇനി ഫാരഡേ ആണ് നമുക്ക് ആദ്യമായി നമുക്കറിയാം മാഗ്നറ്റിസത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാകാൻ സാധിക്കും എന്ന് പറഞ്ഞ വ്യക്തി ഫാരഡേ ആണ്. സോ ലോസ് ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ പറഞ്ഞ ആരായിരിക്കും? മൈക്കിൾ ഫാരഡേ. ഇനി മാക്സ്വെൽ ആണ് ക്വാണ്ടം തിയറി പോലുള്ള സിദ്ധാന്തങ്ങളുമായി വന്ന മാക്സ്വെൽ ആണ്. സോ ഇലക്ട്രോമാഗ്നറ്റിക് തിയറി എന്ന് ആരാണ്? ആരെന്ന് പറയാം? മാക്സ്വെൽ എന്ന് പറയാം. ഇനി ഇലക്ട്രോമാഗ്നറ്റിക് വേവിന്റെ നേച്ചർ പറയുന്നത് ഹെർട്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. നമ്മുടെ ജെ.സി. ബോസ്, നമ്മുടെ ശാസ്ത്രജ്ഞനായ ജെ.സി. ബോസ് പറഞ്ഞ കാര്യം ഓർത്തിരിക്കുക. ഷോർട്ട് ആയിട്ടുള്ള റേഡിയോ വേവ്സിനെ പറ്റി പറഞ്ഞത് ആരാണ്? ജെ.സി. ബോസ്. മറക്കാതിരിക്കുക, ഇന്ത്യക്കാരനാണ് ജെ.സി. ബോസ്. ഇതിനെ പറ്റി പറഞ്ഞ ഷോർട്ട് റേഡിയോ വേവ്സ്. പക്ഷേ എക്സ്റേസിനെ പറ്റി പറഞ്ഞാരാണ്? റോങ്ജൻ എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ്. ഇലക്ട്രോണെ പറ്റി ആദ്യമേ പറഞ്ഞത് ജെ തോംസൺ. നമ്മൾ കെമിസ്ട്രി പഠിക്കുമ്പോൾ പഠിക്കും ആരാണ് ഡിസ്കവറി ഓഫ് ഇലക്ട്രോൺ, എന്താണ് കാഥോഡ് റേ എക്സ്പെരിമെന്റ്. ഇതിൽ പറയുന്ന കാര്യമാണ് ഇലക്ട്രോൺ എങ്ങനെ കണ്ടുപിടിച്ചു. ഇനി റേഡിയോ ആക്ടിവിറ്റിയെ പറ്റി സംസാരിക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരേണ്ട മേരി ക്യൂറിയുടെ പേരാണ്. ഒത്തേറെ തവണ നോബൽ പ്രൈസ് കിട്ടിയ ലേഡിയാണ്. അപ്പോ റേഡിയോ ആക്ടിവിറ്റിയെ പറ്റി പറയുമ്പോൾ ക്യൂറിയുടെ പേര് മനസ്സിലുണ്ടാവണം. ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്, അതും നമ്മൾ കെമിസ്ട്രിയിൽ 2ാമത്തെ പാഠത്തിൽ ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്റർ പറയുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യമാണ് ഈ പറയുന്ന ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്. അത് കണ്ടുപിടിച്ചത് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഓരോ വ്യക്തിയുടെ പേരുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കുന്ന ഒരു പേര് ഞാൻ പറഞ്ഞു, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു, അത് ഓർത്തിരിക്കുക. നിങ്ങളുടെ തലച്ചോറിൽ അയാളുടെ പേര് എന്തായാലും വന്നിട്ടുണ്ടാകും. ഇനി കുറെ അധികം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നോക്കാം. എസ്.എൻ. ബോസിന്റെ ക്വാണ്ടം സ്റ്റാറ്റിസ്റ്റിക്സ്, സി.വി. രാമന്റെ ഇലാസ്റ്റിക്, ബോറിന്റെ മോഡൽ, അത് ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ പഠിക്കാനുണ്ട്. ആർ.ഐ. മിലിക്കന്റെ ചാർജിന്റെ മോഡൽ, ന്യൂക്ലിയർ മോഡൽ, ഇതൊക്കെ കെമിസ്ട്രിയിൽ പഠിക്കുന്ന കാര്യങ്ങളുണ്ട്, അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഫെർമിയുടെ ന്യൂക്ലിയർ ഫ്യൂഷൻ, കൺട്രോൾഡ് ന്യൂക്ലിയർ ഫ്യൂഷൻ, അത് ഇമ്പോർട്ടന്റ് ആണ്. ഫെർമിയുടെ ന്യൂക്ലിയർ ഫ്യൂഷൻ. സൈക്ലോട്രോൺ എന്ന ഉപകരണം കണ്ടുപിടിച്ചാരാണ്? ലോറൻസ് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചാരാണ്? ചാഡ്വിക് ആണ്. ഇനി ന്യൂട്രോൺ എന്ന് പറഞ്ഞ കാര്യം കണ്ടുപിടിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട് കെമിസ്ട്രിയിൽ. അപ്പോൾ ഓർത്തിരുന്നാൽ മാത്രം മതി. ചന്ദ്രശേഖരൻ ലിമിറ്റും സ്ട്രക്ചർ ഓഫ് എവല്യൂഷൻ ഓഫ് സ്റ്റാർസ് എന്ന് ഓർത്തിരിക്കുക. ഈ പറഞ്ഞ പേരുകൾ മാത്രം ഒന്ന് ഓർത്തിരുന്നാൽ മതി. ആർ.എ. മിലിക്കന്റെ കാര്യം നമ്മൾ പിന്നെ പഠിക്കും, റുദർഫോർഡിന്റെ കാര്യം പിന്നെ പഠിക്കും, ഈ പറഞ്ഞ ഹേസൻബർഗിന്റെ കാര്യം പിന്നെ പഠിക്കും, ഈ പറഞ്ഞ സെയിംസ് ജാഡ്സ്വിക് നമ്മൾ കെമിസ്ട്രിയിൽ പഠിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മളെ സയന്റിഫിക് പ്രിൻസിപ്പിൾ, നമ്മള് സയൻസും ടെക്നോളജിയുമായിട്ടുള്ള കുറെ ലിങ്ക് ആവാണ് പറയുന്നത്. നമ്മൾ ഓരോ ഫിസിക്സ് പഠിക്കുന്ന കാര്യം കൊണ്ട് എന്ത് ഉപയോഗമുണ്ട്, കെമിസ്ട്രി പഠിക്കുന്ന കാര്യം കൊണ്ട് എന്ത് ഉപയോഗമുണ്ട്, എനിക്ക് പഠിച്ചിട്ട് യാതൊരു ഗുണവും ഇല്ലെന്ന് പറയുന്ന വ്യക്തികളാണ് നമ്മൾ +1 +2 പഠിക്കുന്ന പലരും. അപ്പോ ഈ പറയുന്ന ഫിസിക്കൽ അല്ലെങ്കിൽ ഈ പറയുന്ന സയന്റിഫിക് പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ എന്തുമാത്രം ഇവ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾ മനസ്സിലാക്കൂ. അപ്പൊ സ്റ്റീം എഞ്ചിൻ എന്ന് പറയുന്നത് ലോസ് ഓഫ് തെർമോഡൈനാമിക്സ് അപ്ലൈ ചെയ്തുള്ള സാധനമാണെന്ന് ഒരു ഓർമ്മ. നമുക്ക് 0th ലോ, 1st ലോ, 2nd ലോ പഠിക്കാനുണ്ട്. അപ്പൊ കൂടുതലായി പറയാം, ലോസ് ഓഫ് തെർമോഡൈനാമിക്സിലാണ് ഒരു എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ബൈക്ക് ഓടിക്കുന്നവരാണ്. സോ നമുക്ക് എന്തിനതിന്റെ പ്രവർത്തനം അറിയണം എന്നുള്ള എഫിഷ്യൻസി ഡിറ്റർമിൻ ചെയ്യുന്നത് ഈ പറയുന്ന തെർമോഡൈനാമിക് സൈക്കിളുകളാണ്. സോ സ്റ്റീം എഞ്ചിന്റെ കാര്യം ഓർത്തിരിക്കുക. ഇനി ലേസറിന്റെ ഫുൾ ഫോം പറയുന്നുണ്ട്. അവിടെ കമ്പ്യൂട്ടേഴ്സിൽ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ലോജിക്കുകളാണ്. ആൻഡ് ഗേറ്റ്, നാൻഡ് ഗേറ്റ്. റേഡിയോയിലും ടെലിവിഷനിലും എന്താണ്? ഇലക്ട്രോമാഗ്നറ്റിക് വേവുകളാണ്. സോ നമ്മൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സിൽ ഉണ്ട് എന്ന തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെ സയൻസ് പഠിക്കുന്ന കുട്ടികൾ ബാക്കിയുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തരാണ്. കാരണം നമ്മൾ ടെക്നോളജിയുമായി വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. നമുക്ക് ടെക്നോളജിയിലെ കുറെ അധികം കാര്യങ്ങൾ അറിയാം. റോക്കറ്റ് പ്രൊപ്പൽഷൻ സാധിക്കുന്നത് എന്താ? ലോസ് ഓഫ് മോഷൻ ആണ്. ജനറേറ്റർ സാധിക്കുന്നത് എന്താ? ഫാരഡേസിന്റെ ഐഡിയ ആണ്. എയ്റോപ്ലെയിന്റെ കാര്യം മറക്കരുത്. എയ്റോപ്ലെയിനിൽ ഉപയോഗിക്കുന്ന പ്രിൻസിപ്പിൾ ആരാണ്? ബെർണോളീസ് പ്രിൻസിപ്പിൾ ആണ്. മറക്കരുത്, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. ഒപ്റ്റിക്കൽ ഫയറിന്റെ പ്രിൻസിപ്പിൾ അറിയായിരിക്കും. സോണാർ എന്ന് പറഞ്ഞാൽ അൾട്രാസോണിക് വേവിന്റെ, അത് സൗണ്ടിന്റെ പ്രിൻസിപ്പിളിൽ വരുന്നതാണ്. ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് പറഞ്ഞാൽ ലൈറ്റിന്റെ കാര്യത്തിൽ വരുന്നതാണ്. ലൈറ്റിന്റെ ഏത് ഫിനോമിനയാണ്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. ഇനി നോൺ റിഫ്ലക്റ്റിംഗ് കോട്ടിങ്ങിലും ഒപ്റ്റിക്കൽ ഇന്റർഫറൻസ് കോട്ടിംഗ് കാരണം വരുന്നതാണ്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ എന്താ ഉപയോഗിക്കുന്നത്? ഇലക്ട്രോണിന്റെ വേവ് നേച്ചർ ആണ്. ഫോട്ടോ സെൽ എന്താണ്? ഐൻസ്റ്റീൻ പറഞ്ഞ ഫോട്ടോ ഇലക്ട്രിക് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഇവിടെ ഫോട്ടോ സെൽ.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർത്തിരിച്ചിരിക്കുക. ഇനി ബോസ്-ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എവിടെയാണ് ഉപയോഗിക്കുന്നത്? നമ്മളെ ആറ്റത്തിനെ ട്രാപ്പിംഗ് ഓഫ് കൂളിംഗ്സ് ഓഫ് ആറ്റംസ് ബൈ ലേസർ ബീംസ് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ്. ലേസർ ബീമിൽ ആറ്റത്തിനെ ട്രാപ്പ് ചെയ്യാനും കൂൾ ചെയ്യാനും സഹായിക്കുന്ന ഒരു മെത്തേഡാണ്. ആ മെത്തേഡിൽ ഉപയോഗിച്ചത് ഏതാണ്? ബോയ്സ്-ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് പ്രിൻസിപ്പിൾസ് ആണ്. റോക്കറ്റ് പ്രൊപ്പൽഷൻ അറിഞ്ഞിരിക്കുക, എയ്റോപ്ലെയിന്റെ കാര്യം നോക്കിയിരിക്കുക, സോണാർ, ഒപ്റ്റിക്കൽ ഫൈബേഴ്സ്, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്തുകൊണ്ട്, ഫോട്ടോസെൽ എന്തുകൊണ്ട്, അത് പേര് കേൾക്കുമ്പോൾ അറിയാം. സോണാർ സൗണ്ട്, ഒപ്റ്റിക്കൽ fibers light, non-reflective coating, interference, electron microscope, wave nature of electrons, photo cell, photoelectric effect, ബോസ്-ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിന്റെ കാര്യം, എയ്റോപ്ലെയിൻ ബെർണോളിസ് ഇക്വേഷൻ പ്രിൻസിപ്പിൾ മറക്കരുത്, ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസിലേക്ക് നമുക്ക് ഇനി പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഡിസ്കവർ ചെയ്തതാരാണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഡിസ്കവർ ചെയ്തതാരാണ്? നമുക്ക് കാണാം, ഗലീലിയോമായി ബന്ധപ്പെട്ടത് ലോ ഓഫ് ഇനർഷ്യ ആണ്. ഇനർഷ്യ കണ്ടുപിടിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗലീലിയോ പറയാം. കെപ്ലർ പറഞ്ഞത് ലോ ഓഫ് പീരീഡ്സ് ആണ്. ഗ്രാവിറ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ഓർത്തിരിക്കേണ്ട ആരാണ്? ന്യൂട്ടൺ. ഇനി അടുത്ത് പറയുന്ന കാര്യം, സെന്റർ ഓഫ് ദ എർത്തിൽ ഗ്രാവിറ്റേഷൻ എത്രയാണ് എന്ന് ചോദിച്ചാൽ സെന്റർ ഓഫ് ദ എർത്തിൽ ഗ്രാവിറ്റേഷൻ എത്രയാണ്? 0 ആണ്. ഇതിൽ ഏറ്റവും വീക്കസ്റ്റ് ഫോഴ്സ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഈസ് ദ വീക്കസ്റ്റ് ഫോഴ്സ്. അതിനുശേഷം വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്, അതിനുശേഷം എന്താണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, ഏറ്റവും സ്ട്രോങ് ഫോഴ്സ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിനും വീക്ക് ഫോഴ്സും ആക്ട് ചെയ്യുന്ന റേഞ്ച് കുറവാണ്. പക്ഷെ ഏറ്റവും സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. ഏറ്റവും വീക്ക് ഏതാണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. ആദ്യത്തെ 3 ക്വസ്റ്റ്യൻ വ്യക്തമായി വിശ്വസിക്കുന്നു. 4ാമത്തെ ക്വസ്റ്റ്യൻ, the force due to which negatively charged electrons revolve around the positively charged electron. അപ്പൊ നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക്, ന്യൂക്ലിയർ ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ന്യൂക്ലിയർ ഫോഴ്സും അറ്റോമിക് ഫോഴ്സും ഒക്കെ പറഞ്ഞ സമയത്ത് ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സിന്റെ കാര്യം പറഞ്ഞു. ഈ നെഗറ്റീവ്ലി ചാർജ്ഡ് ആയ ഇലക്ട്രോൺ പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ട് ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങാനിടയിൽ കാരണമായ ഫോഴ്സ് എന്താണെന്ന് വെച്ചാൽ എന്താ പറയണ്ടേ? ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ്. ഇതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് സ്ട്രോങ്സ്റ്റ് ഫോഴ്സ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയണ്ടേ? സ്ട്രോങ്സ്റ്റ് ഫോഴ്സ് ഈസ് ന്യൂക്ലിയർ ഫോഴ്സ്. സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് തന്നെ പറയണം. ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് സെക്കൻഡ്. അപ്പൊ നമ്മൾ ഓർഡർ വീണ്ടും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യം ഗ്രാവിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും സ്മോളസ്റ്റ് എന്നാ പറയുന്നത് കേട്ടോ. വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്, ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. അടുത്തൊരു ഫോർമുലയാണ്. നമ്മുടെ പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസിന്റെ യൂണിറ്റ് എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഓർത്തിരിക്കുക, കൂളം സ്ക്വയർ ഓവർ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ. മറക്കരുത്, പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസിന്റെ യൂണിറ്റ് എന്താണ്? കൂളം സ്ക്വയർ ഓവർ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ. ഫോർമുല അറിയാം, F is equal to 1/4πε0 Q1 Q2 by R square എന്നറിയാം. ഫോഴ്സിന്റെ യൂണിറ്റ് എനിക്ക് ന്യൂട്ടൺ എന്നറിയാം. സോ 1 നമുക്ക് വേണ്ടത് യൂണിറ്റ് ഓഫ് ε0 ആണ്. സോ Q1 ന്റെ ചാർജ് എന്ന് പറഞ്ഞാൽ കൂളം സ്ക്വയർ ആണ്. ഇത് n സ്ക്വയർ ആണ്. സോ ε0ന്റെ മീറ്റർ സ്ക്വയർ ആണ്. സോ ε0യുടെ ചാർജ് എന്താ? ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ. 1/ε എന്താ? ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ ബൈ കൂളം സ്ക്വയർ ആണ്. സോ ε0 എന്തായിരിക്കും? കൂളം സ്ക്വയർ ഓവർ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ. ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ യൂണിറ്റ്സ് പറഞ്ഞ സമയത്ത് ഡിസ്കസ് ചെയ്യാം. ഇപ്പോ ഫ്രീ സ്പേസിന്റെ പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസിന്റെ യൂണിറ്റ് ചോദിച്ചാൽ, കാരണം എന്താ? കൂളംസ് ലോ പറയുന്ന സമയത്ത് ഫോഴ്സിന്റെ ഫോർമുല ഈ പറയുന്ന 1/4πε0 ഉണ്ട്. ഇതിനെ വിളിക്കുന്ന പേരാണ് പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസ്. അതിന്റെ യൂണിറ്റ് എന്താണ്? കൂളം സ്ക്വയർ ഓവർ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ. ഓരോന്നിന്റെ യൂണിറ്റ് എഴുതി. ഫോഴ്സിന്റെ യൂണിറ്റ് ന്യൂട്ടൺ, ചാർജിന്റെ യൂണിറ്റ് കൂളം ഓവർ മീറ്റർ സ്ക്വയർ. എനിക്ക് എന്തിന്റെ അറിയില്ല? ε0 അറിയില്ല. സിംപ്ലിഫൈ എനിക്ക് എന്ത് കിട്ടും? കൂളം സ്ക്വയർ ഓവർ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ. 6 ക്വസ്റ്റ്യനും കൃത്യമായി തന്നെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റിന്റെ യൂണിറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഓർത്തിരിക്കുക, ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് എന്ന് പറയുമ്പോൾ അറിഞ്ഞിരിക്കുക 6.67 into 10⁻⁻18 ഡൈൻ സെന്റിമീറ്റർ സ്ക്വയർ പെർ ജി സ്ക്വയർ. കൃത്യമായി തന്നെ മനസ്സിലാക്കുക. 6.67 into 10⁻⁻8 6.67 ആണ്. 6.67 അല്ല, 6.67 into 10⁻⁻88 ഡൈൻ സെന്റിമീറ്റർ സ്ക്വയർ പെർ ഗ്രാം സ്ക്വയർ. യൂണിറ്റ് മറക്കരുത്, ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ പെർ കിലോഗ്രാം സ്ക്വയർ ആണ്. ന്യൂട്ടൺ മീറ്റർ പെർ
മീറ്റർ സ്ക്വയർ പെർ കിലോഗ്രാം സ്ക്വയർ ആണ്. അതിനെ CGS കൺവേർട്ട് ചെയ്യുമ്പോൾ ന്യൂട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈനിലേക്കും മീറ്റർ എന്ന് പറഞ്ഞാൽ സെന്റിമീറ്ററിലേക്കും കിലോഗ്രാം എന്നുള്ളത് എന്തിലേക്കും പോകും, ഗ്രാമിലേക്കും പോകും. അപ്പോഴാണ് എനിക്ക് 6.67 10⁻⁸ ഡൈൻ സെന്റിമീറ്റർ സ്ക്വയർ പെർ കിലോഗ്രാം എന്ന് ഗ്രാം സ്ക്വയർ എന്ന് കിട്ടുക. ഇനി റേഞ്ച് ഓഫ് ന്യൂക്ലിയർ ഫോഴ്സ് എത്രയാണ് വെച്ചിരിക്കുന്നത്, 10⁻⁻14 മീറ്റർ ആണ്. റേഞ്ച് 10⁻⁻14 കുറവാണ് എന്ന് കൃത്യമായി അറിയിക്കുക. ലെസ് ദാൻ 10⁻⁻14 മീറ്റർ ആണ് റേഞ്ച് ഓഫ് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറയുന്നത്. ഇനി റേഞ്ച് ഓഫ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്താണെന്ന് ചോദിച്ചാൽ 10⁻⁻16 മീറ്റർ ആണെന്ന് ഓർത്തിരിക്കുക. ഈ രണ്ട് കാര്യം ഓർത്തിരിക്കുക. റേഞ്ച് ഓഫ് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ 10⁻⁻14 മീറ്ററും റേഞ്ച് ഓഫ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ 10⁻⁻16 മീറ്റർ ആണെന്ന് കൃത്യമായ ധാരണ വേണം. 10⁻⁻14 മീറ്റർ ആണെങ്കിൽ അത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആയിരിക്കും. വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്നത് 10⁻⁻16 മീറ്റർ ആണെന്നും കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കുക. ഇനി റേഡിയോ ആക്റ്റീവ് ബീറ്റ ഡീകേ നടക്കാനുള്ള കാരണം എന്താണ്? The radioactive beta decay is usually because of weak nuclear force. ഇതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ് ഏതാണെന്ന് ചോദിച്ചാൽ സംശയമില്ല പറയാം, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഈ പറഞ്ഞ 10 ക്വസ്റ്റ്യനില് കുറച്ച് സാധ്യതയുള്ള ക്വസ്റ്റ്യൻ യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് കൺവെൻഷൻ, റേഞ്ച് ഓഫ് ന്യൂക്ലിയർ ഫോഴ്സ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. 10⁻⁻16 ഫോർ സ്ട്രോങ്, 10⁻⁻16 ആണ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്, 10⁻⁻14 ആണ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഇനി ഏറ്റവും ബീറ്റ റേഡിയോ ആക്റ്റീവ് ബീറ്റ ഡീകേ ഉണ്ടാകാനുള്ള കാരണം ആരാണ്? വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. ഇനി അടുത്ത് കുറച്ച് അഡീഷണൽ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോ അടുത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ശ്രദ്ധിക്കുക, വിച്ച് ഈസ് എ യൂണിവേഴ്സൽ ഫോഴ്സ്, രണ്ട് ഒബ്ജക്റ്റുകൾക്കിടയിൽ മാസിനെ ഡിപ്പെൻഡ് ചെയ്യാതെ എക്സിസ്റ്റ് ചെയ്യുന്ന ഫോഴ്സ് ഏതാണ് എന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ നമുക്ക് പറയാം അത് എന്ത് ഫോഴ്സ് ആണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. ബീറ്റ ഡീകേ ഓഫ് ന്യൂക്ലിയർ എന്തിന് എക്സാമ്പിൾ ആണ്? വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിന് എക്സാമ്പിൾ ആണ്. ന്യൂട്ടോണിയൻ മെക്കാനിക്സ് എന്തിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചില്ല? ഫീച്ചേഴ്സ് ഓഫ് അറ്റോമിക് ഫിനോമിന എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചില്ല. എക്സ്പീരിമെന്റൽ ഫിസിക്സിന്റെ ഫാദർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗലീലിയോ ആണ്. കൃത്യമായി തന്നെ മനസ്സിലാക്കുക, ഫാദർ ഓഫ് എക്സ്പീരിമെന്റൽ ഫിസിക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗലീലിയോ ആണ്. അത് കഴിഞ്ഞ അടുത്ത ക്വസ്റ്റ്യൻ, a scientific theory cannot be revised to fit a new phenomena or data എന്ന് പറയുന്നത് ട്രൂ ആണോ ഫോൾസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരിക്കലും റിവൈസ് ചെയ്യാനോ പുതിയൊരു ഡേറ്റയ്ക്ക് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇറ്റ്സ് എ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ സയന്റിഫിക് മെത്തേഡിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ ഫോർമുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു സയന്റിഫിക് മെത്തേഡിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ മാക്രോസ്കോപ്പിക് ഫിനോമിന ആർ എക്സ്പ്ലെയിൻ ചെയ്തത് എന്തുപയോഗിച്ചാണ്? ക്വാണ്ടം തിയറി ഉപയോഗിച്ചാണ് മൈക്രോസ്കോപ്പിക് ഫിനോമിന എക്സ്പ്ലെയിൻ ചെയ്തത്. ഫിസിക്സ് എന്ന് പറയുന്നത് എന്ത് സയൻസ് ആണെന്ന് ചോദിച്ചാൽ അതൊരു നാച്ചുറൽ സയൻസ് ആണ്. ഇനി ഫൈനൽ സ്റ്റെപ്പ് ഓഫ് അപ്ലൈയിങ് സയന്റിഫിക് മെത്തേഡ് അപ്ലൈ ചെയ്യുന്നതിന്റെ ഫൈനൽ സ്റ്റെപ്പ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില് അനാലിസിസ് ഓഫ് ടെസ്റ്റ് റിസൾട്ട് ആണെന്ന് ഓർത്തിരിക്കുക. ബാക്കി 3 ക്വസ്റ്റ്യനും നിങ്ങൾ മറക്കാതിരിക്കാൻ വീണ്ടും എഴുതി നോക്കുക. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന്റെ സ്ട്രെങ്ത് എത്ര? കമ്പയറിംഗ്, ഞാൻ പറയുകയാണ് ന്യൂക്ലിയർ ഫോഴ്സ് 1 ആണെങ്കിൽ ബാക്കിയുള്ള 3ന്റെയും സ്ട്രെങ്ത് എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഇതൊരു ഹോംവർക്ക് പോലെ നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾ വീണ്ടും ആ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്ന് വീണ്ടും നോക്കുക. നമ്മൾ പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസ് ഓഫ് നേച്ചറിൽ ഏതാണ്ട് 25ഓളം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ പറഞ്ഞു. ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രം മതി ഈ പറയുന്ന സെഷനിലെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ. കൃത്യമായി വീഡിയോസ് കാണുക, നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക. താങ്ക് യു.